ஹலோ ஃப்ரெண்ட்ஸ், வெல்கம் டு கீது ஃபேஷன் கிராஃப்ட் அண்ட் ஃபுட் ஃபேக்டரி. இன்று நம்ம ஈ வீடியோயில் ஓணம் ஃபெஸ்டிவல் செலிப்ரேஷனான காண போனது. இதில் குக்கிங்கோ கிராஃப்டோ அங்கே ஒன்றும் இல்லை. நம்ம வீட்டில் ஓண ஆகோஷம் எங்கேயா இருந்ததுன்னுள்ளதான இதில் நம்ம காண போனது. ஆதம் ராவில எழுச்சி குளிச்சிட்டு நம்ம விளக்கு கத்திச்சிட்டு பின்னையான தொழுதுட்டு எல்லா பரிபாடிகளும் தொடங்கி மங்களகரமாய்ட்டு நம்ம ஆதம் விளக்கு கத்திச்சு தொழுதுட்டு ஓண பரிபாடிகளுக்கு நல்லதாய்ட்டு தொடங்கி അടുത്ത് ഇന്നലെ ഇട്ട അത്തപ്പൂ ഒന്ന് നോക്കാൻ വേണ്ടി വന്നു. നല്ലതായിട്ട് തന്നെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് അത്തപ്പൂ കണ്ടിട്ട് പിന്നെ നമുക്ക് മറ്റുള്ള പരിപാടികളൊക്കെ തുടങ്ങി. കൊച്ചുകുട്ടികളെ അടിച്ചു പൊളിച്ചതാണ് ഇത്. നമ്മൾ കോവിലിൽ പോയിരുന്നു, അവിടെ നിന്നുള്ള പ്രസാദമുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് അടുക്കളയിലോട്ട് പോയി ആദ്യം പാൽ അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് പിന്നെ ചായയും കൂടെ ഇട്ടിട്ടുണ്ട്. രാവിലത്തെ പാല് തിളച്ച് വരുന്നുണ്ട്. ഈ സ്റ്റവ് ഓഫ് ചെയ്യാം. മംഗളകരമായിട്ട് ആദ്യം പാല് തന്നെ അടുപ്പിൽ വെച്ച് ഓണപ്പരിപാടികൾ തുടങ്ങി. ഇനി ചായ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ രാവിലത്തേത് ടിഫൻ വന്നിട്ട് ഇഡലി, ചമ്മന്തി, ഉഴുന്നുവട, പഴം എല്ലാം കൂടെ ആയിരുന്നു രാവിലത്തെ ടിഫൻ. അടുത്ത് നമുക്ക് ചോറ് സദ്യയൊക്കെ വയ്ക്കാൻ തുടങ്ങി. ഇങ്ങനെ ഓരോരോ ഐറ്റങ്ങളായിട്ട് വെച്ച് തീർന്നു. ഇപ്പം ഇവർ രണ്ടുപേരും ഒരാൾ കൂടെ ഉണ്ടാവും, അവർ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. മൂന്ന് പേരുമാണ് ഇന്നലെ രാത്രി ഈ അത്തപ്പൂക്കളൊക്കെ നല്ലതായിട്ട് ചെയ്തത്. ഹാപ്പി ഓണം പറയുന്നുണ്ട്. അടുത്ത് നമ്മൾ സദ്യ കഴിക്കാൻ പോകുന്നു. ആദ്യം ഉപ്പുപൊടി, പിന്നെ ഉപ്പേരി. കേരള സദ്യയിൽ ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. അടുത്ത് നേത്രങ്കാവത്തൽ,
പഴം, അച്ചാറ്, തോരൻ, സാമ്പാർ, ഇങ്ങനെ കൂട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത് ചോറ്, അല്ലെങ്കിൽ പരിപ്പ്, സാമ്പാർ, മോറ്, അങ്ങനെയെല്ലാം കൂടെ ഉണ്ട്. ഇതിൽ പരിപ്പ് ഒഴിച്ചിട്ട് ഇതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട്, നെയ്യ് ഒഴിക്കുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ പപ്പടം, പിന്നെ രണ്ട് പായസം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ചക്കപ്പായസം, അരി വെച്ച് പാൽപ്പായസം. നല്ല മധുരമായിട്ടിരുന്ന്, അടിപൊളിയായിട്ടിരുന്ന്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് പായസം. രണ്ടു തരം പായസം കൂടെ വെച്ചു. ഇങ്ങനെ സദ്യയൊക്കെ നല്ലതായിട്ട് എല്ലാവരും സന്തോഷമായിട്ട് കഴിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണും. സദ്യ കഴിച്ച അടിപൊളി എന്ന് പറയുന്ന. പിന്നെ ഓണമായാൽ ഊഞ്ഞാൽ പ്രധാനമാണ്. കൊച്ചുകുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഊഞ്ഞലിരുന്ന് ഇരിക്കണമെന്നുള്ള ഒരിതുണ്ട്. ഇപ്പം ഈ രണ്ടുപേരും ഊഞ്ഞാലായി ആടിക്കൊണ്ടിരിക്കുന്നു. ഒരാൾ കുട്ടു മഞ്ഞ തുണിയിട്ടിരിക്കുന്ന ആൾ, ഇവരാണ് മാവേലി വേഷത്തിൽ വന്ന അവർ. അവർ എപ്പം ഈ പൂക്കളം നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇവർ പൂക്കൾ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു. കൊച്ചുമോനും കൂടെ ഉണ്ട്. ഇതാ റെഡിയായി. അവർ എപ്പോഴും കാത്തുകൊണ്ടിരുന്ന് ആ സമയം വന്നപ്പോൾ അവർ സന്തോഷമായിട്ട് അങ്ങ് പൂക്കളൊക്കെ വാരിയറച്ച് കുറച്ച് നേരം ഇവർ തന്നെ ഉണ്ടാക്കി വീണ്ടും അവർ തന്നെ അങ്ങ് ശരിയാക്കി. ഈ മൂന്ന് പേരും തന്നെ പൂക്കളൊക്കെ ഇന്നലെ ഒരു മണിക്കൂർ കൊണ്ട് ശരിയാക്കി. ഒരു നിമിഷത്തിലിങ്ങ് അവരെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് ഓണം നമ്മൾ ആഘോഷിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.